ഹായ് സുഹൃത്തുക്കളെ, അപ്പം ഞാൻ എങ്ങോട്ട് ഓടുന്നതെന്ന് വെച്ചാൽ മനു പറഞ്ഞ് താഴെ ഒരു കൊറിയർ വന്നിട്ടുണ്ട്, അത് പോയി വാങ്ങാൻ. അപ്പം ഞാൻ ആ കൊറിയർ വാങ്ങാനുള്ള ഓട്ടം കേട്ടോ നിങ്ങൾ കാണുന്നത്. അങ്ങനെ ലാസ്റ്റ് ഞാൻ ആ കൊറിയറൊക്കെ വാങ്ങി. കൊറിയറിൽ എന്താണെന്ന് വെച്ചാൽ മനു എനിക്ക് തന്നെ ഒരു ഗിഫ്റ്റ് ആയിരുന്നു. അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റിയിൽ വേഗം തന്നെ ഞാൻ ഈ ബോക്സൊക്കെ അൺബോക്സ് ചെയ്തു കേട്ടോ. ശരിക്കും ഞാൻ ഗിഫ്റ്റ് കണ്ടിട്ട് ഞെട്ടി കേട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റായിരുന്നു മനു എനിക്ക് ഗിഫ്റ്റായിട്ട് ചെയ്തത്. മൈക്കിൾ കോറസിൻ്റെ ഈ ഒരു ബാഗ് എൻ്റെ ഏറെ നാളത്തെ സ്വപ്നമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ആ സന്തോഷം ഇതൊക്കെ നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ തന്നെ കാണാം. പിന്നെ ഞാൻ സ്പോഞ്ചും കാര്യങ്ങളൊക്കെ മാറ്റിക്കൊടുത്ത്. നല്ല അടിപൊളി ബാഗായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടോ. ഈ അത്യാവശ്യം നല്ല ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്ന് അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഇതിൻ്റെ 2 വള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് 2 രീതിയിൽ വേണമെങ്കിൽ ഈ ബാഗ് സ്റ്റൈൽ ചെയ്യാം. ഉള്ളിലാണെങ്കിൽ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ ബാഗ് ആണെങ്കിൽ നിലത്ത് വെക്കാനേ തോന്നില്ല കേട്ടോ. ഞാൻ കുറേ നേരം ബാഗ് അങ്ങോട്ടും കയ്യിലൊക്കെ പിടിച്ച് സ്റ്റൈലൊക്കെ ചെയ്ത് നടന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ബാഗും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും